ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഗൈസ്. വെളുപ്പിന് ജെസ്സി ആൻറ്റീൻ്റെ വീട്ടിൽ നിന്ന്, എൻ്റെ നെയ്ബറായ ജെസ്സി ആൻറ്റീൻ്റെ വീട്ടിൽ നിന്ന് ഒരു വിളി വന്നു ഗൈസ്. അവിടെ മൊത്തം വെള്ളം കയറി. അപ്പോൾ അമ്മാമ്മേനെ ഇങ്ങോട്ട് കണ്ടെത്തുന്നു. ഞാൻ പോയി പുറത്തോട്ട് നോക്കുമ്പോൾ എൻ്റെ പൊന്നെ, ഞങ്ങളുടെ വീട്ടിലൊക്കെ കയറി ഗൈസ്. ഉള്ളിലോട്ടല്ല, ഞങ്ങളുടെ പുറത്ത് കയറി. ഇപ്പോൾ വെളുപ്പിന് ഇപ്പോൾ ഏകദേശം രാവിലെ 8 അപ്പോഴേക്കും ഇതാണ് ഗൈസ്. മിമിയൊക്കെ കൂടെ ഉണ്ട്. മിമി എന്തായാലും ഞങ്ങൾ പിടിക്കും. കഴിഞ്ഞ പ്രാവശ്യം ചെറിയ വെള്ളമൊക്കെ വന്നപ്പോഴേക്കും ഞങ്ങൾ പിടിച്ചായിരുന്നു 2 കറുപ്പിനെ. ഈ പ്രാവശ്യം ഞങ്ങൾ എന്തായാലും പിടിക്കും. ഞാൻ ബോട്ടൊക്കെ ഒഴുക്കി വിടാൻ വിചാരിച്ചിട്ടുണ്ട്. ഇനിയും കൂടിയാൽ ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് ബൈ, നെക്സ്റ്റ് വീഡിയോ കാണാം.